ആഴത്തിൽ വേരുപടർത്തുന്ന വരൾച്ചയോടൊപ്പം പുഴകളുടെ മരണത്തെക്കുറിച്ചുള്ള ആകുലതകളിലും കൂടി വേണം ഈ ജലദിനത്തെ അറിയാൻ. പാഴായി പോകാനുള്ളതല്ല പുഴകൾ എന്ന ബോധ്യവും കേരളത്തിലെ അകാല വരൾച്ച നേരിടുന്ന മാലിന്യവാഹിനികളായ പുഴകളുടെ ഓർമ്മയും നമുക്കൊപ്പം ഉണ്ടാവുകയും വേണം. ലോകത്തിലെ 500-ലേറെ വൻ നദികളിൽ പകുതിയിലേറെയും വരൾച്ചയിലാണെന്ന് ഐക്യരാഷ്ട്ര സംഘടന മുന്നറിയിപ്പ് തന്നിട്ടുണ്ട്. നൈൽ, ആമസോൺ നദികൾ പോലും ഇങ്ങനെ വരണ്ട ദുരന്തത്തിലേക്കൊഴുകുമ്പോൾ കേരളത്തിലെ പുഴകളെ ദുരന്തത്തിൽ നിന്ന് എങ്ങനെ കരകയറ്റാനുള്ള ആലോചനകളിലേക്കും ആത്മപരിശോധനകളിലേക്കും നമ്മെ കൊണ്ടുപോകുന്നതാണ് ഈ കോടതി വിധി. മനുഷ്യർ സ്വാഭാവിക വ്യക്തികളാണ്. എന്നാൽ സമൂഹത്തിന്റെ ആവശ്യങ്ങളും വിശ്വാസങ്ങളും കണക്കിലെടുത്ത് ചില സംഗതികൾക്ക് നിയമത്തിലൂടെ വ്യക്തിത്വം കൽപ്പിച്ചു നൽകും. അതാണ് പുണ്യ നദികളായ ഗംഗയ്ക്കും യമുനയ്ക്കും വേണ്ടിയുള്ള കോടതി പ്രഖ്യാപനത്തിലുള്ളത്. അനാദികാലം മുതൽ രണ്ടു നദികളും ആത്മീയവും ഭൗതികവുമായ നിലനിൽപ്പു സാധ്യമാക്കുന്നവയാണ് എന്നാണ് ഉത്തരാഖണ്ഡ് ഹൈക്കോടതി അഭിപ്രായപ്പെട്ടത്. ഗംഗയും യമുനയും ശ്വസിക്കുന്നു, ജീവിക്കുന്നു. പർവ്വതം മുതൽ സമുദ്രം വരെയുള്ള സമൂഹങ്ങളെ നിലനിർത്തുന്നു. ഗംഗ, യമുന നദികൾ മാത്രമല്ല, അവയുടെ പോഷക നദികളും അരുവികളും നദികളിൽ നിന്നും തുടർച്ചയായി ഒഴുകുന്ന വെള്ളവും നിയമപരമായി വ്യക്തിത്വമുള്ളവയായിരിക്കുമെന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ടായി. ഈ രണ്ടു നദികളും നിലനിൽപ്പ് ഭീഷണി നേരിടുന്നത് കണക്കിലെടുത്താണ് ഈ അസാധാരണ നടപടി. കയ്യേറ്റങ്ങളും അനധികൃത നിർമ്മാണങ്ങളും ഒഴിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് നൽകിയ പൊതുതാൽപര്യ ഹർജിയിലാണ് വിധിയുണ്ടായത്. ന്യൂസിലാൻഡിൽ നോർത്ത് ഐലൻഡിലുള്ള ബാൻ നൂയിസ് നദിക്ക് കഴിഞ്ഞയാഴ്ച വ്യക്തിപദവി അനുവദിച്ചപ്പോൾ ലോകത്തിലാദ്യമായി ഒരു നദിക്ക് അങ്ങനെയൊരു ആദരം ലഭിക്കുകയായിരുന്നു. അതിനായി 170-ലേറെ വർഷം നീണ്ട നിയമ പോരാട്ടം വേണ്ടിവന്നു എന്നു മാത്രം. കേരളത്തിലെ ഓരോ നദികളും ശ്വാസമുട്ടി മരിക്കുമ്പോൾ ദൂരെയൊരു കോടതിയിൽ നിന്നുണ്ടായ വിധി തീർച്ചയായും നമുക്കുള്ള തിരിച്ചറിവ് കൂടിയായി തീരുന്നു. ഒരു പുഴയ്ക്ക് ജീവനുണ്ടെന്ന് വിശ്വസിച്ചാൽ തന്നെ അതിനോടുള്ള മനുഷ്യന്റെ ക്രൂരകൃത്യങ്ങൾ അവസാനിക്കും. കേരളത്തെ ജലസമൃദ്ധമാക്കി തീർക്കുന്ന 44 നദികളുടെയും സ്വാഭാവിക ഒഴുക്ക് നഷ്ടമായി തീർന്നിരിക്കുന്നു. മലിനീകരണം, വനനശീകരണം, കയ്യേറ്റം, മണൽ വരൾച്ച, ഒഴുക്കുതടയൽ, കുന്നിടിക്കൽ തുടങ്ങി നമുക്കറിയാവുന്ന കാരണങ്ങൾ തന്നെയാണ് അതിനു പിന്നിലുള്ളത്. കുറച്ചു വർഷം മുൻപ് കേരളത്തിലെ പ്രധാന നദികളിലൂടെയും ജലാശയങ്ങളിലൂടെയും സഞ്ചരിച്ച് പ്രശസ്ത എഴുത്തുകാരൻ NS മാധവൻ മലയാള മനോരമയിൽ ഇങ്ങനെ നിരീക്ഷിച്ചിരുന്നു. ഭാരതപ്പുഴ ഇപ്പോഴൊരു പുഴയല്ലാതായിരിക്കുന്നു. പകരം അവിടവിടെ ചിതറിക്കിടക്കുന്ന കുളങ്ങളുടെ സമാഹാരം മാത്രമാണത്. പ്രാണനു വേണ്ടി അങ്ങിങ്ങ് കേഴുന്ന ഒരു പുഴയുടെ അവസാന ദശകങ്ങളായിരിക്കാം നമ്മൾ കാണുന്നതെന്നുകൂടി മാധവൻ കുറിച്ചു. നമ്മുടെ ഓരോ പുഴയും തേടുന്നത് സംരക്ഷണവും പരിഗണനയുമാണ്. ജനപങ്കാളിത്തത്തോടെ നദീസംരക്ഷണ പദ്ധതികൾ നടപ്പാക്കുക, ബന്ധപ്പെട്ട സർക്കാർ വകുപ്പുകളുടെയും തദ്ദേശ സ്ഥാപനങ്ങളെയും കർമ്മനിരതരാക്കുക, മഴവെള്ള സംഭരണവും വനവൽക്കരണവും ഊർജിതമാക്കുക എന്നിങ്ങനെയുള്ള ബഹുമുഖ ദൗത്യമാണ് കേരളം ആവിഷ്കരിക്കേണ്ടത്. കേരളത്തിന്റെ ഏറ്റവും വലിയ സമ്പത്ത് പാഴായി പോകാതിരിക്കാനുള്ള ജലസംസ്കാരം മലയാളിക്കുണ്ടാകട്ടെ. പുഴയ്ക്കും മിടിക്കുന്ന ഒരു ഹൃദയമുണ്ടെന്ന് തിരിച്ചറിയുമ്പോൾ നമ്മുടെ മനസ്സിലും നനവ് പടരുമെന്ന് തീർച്ച. അതിനൊരു കോടതി വിധി വരുന്നതുവരെ കാത്തിരിക്കേണ്ടതുമില്ല.